വേനൽ അതിരൂക്ഷമായതോടെ മലയോര മേഖല കടുത്ത കുടിവെള്ളക്ഷാമമാണ് നേരിടുന്നത്. കുടിവെള്ളക്ഷാമം അതിരൂക്ഷമായ പല മേഖലയിലും പഞ്ചായത്ത് അംഗങ്ങളുടെയും വിവിധ സന്നദ്ധ സംഘടനകളുടെയും നേതൃത്വത്തിൽ കുടിവെള്ളം എത്തിച്ചു നൽകുന്നുണ്ട്. മുണ്ടക്കയം പ്രദേശത്തെ ആളുകൾ കുളിക്കുന്നതിനും മറ്റ് ആവശ്യങ്ങൾക്കും പ്രധാനമായി ആശ്രയിക്കുന്നത് മണിമലയാറിനെയാണ്. വേനൽ കടുത്തതോടെ പുഴ പൂർണ്ണമായും വറ്റി വരണ്ടു. കൊടും വേനലിലും ജലസമൃദ്ധമായിരുന്ന മണിമലയാറിന്റെ പ്രധാന കായങ്ങളെല്ലാം പ്രളയത്തിൽ കല്ലും ചെളിയും വന്ന് മൂടിയതോടെ പൂർണ്ണമായും അപ്രത്യക്ഷമായി. ഇന്ന് മണൽക്കൂനിയും വലിയ പാറക്കെട്ടുകളും മാത്രമാണ് മണിമലയാറ്റിൽ അവശേഷിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് മുണ്ടക്കയം രണ്ടാം വാർഡ് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ മണിമലയാറ്റിൽ താൽക്കാലിക ഓലികൾ നിർമ്മിക്കുന്നത്. പഞ്ചായത്ത് അംഗം സി വി അനിൽകുമാറിന്റെ ശ്രമഫലമായി പ്രത്യേക സ്കീമിൽ ഉൾപ്പെടുത്തിയാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ താൽക്കാലിക ഓലികൾ നിർമ്മിക്കുന്നത്. കുടിവെള്ളത്തിന് ക്ഷാമമാണ്. അതുകൊണ്ട് ഞങ്ങൾ ആദ്യം ജനുവരിയിൽ ഈ തടയണ വെച്ചു. അതിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അത് നിന്ന് കഴിഞ്ഞപ്പോൾ അതിനും ക്ഷാമമായപ്പോഴാണ് ഞങ്ങൾ ഈ തൊഴിലുറപ്പുകൾ ഈ ആറ് മൊത്തം ഓലി കുത്തി വെള്ളം ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഈ വെയിലത്ത് കൊള്ളുന്ന വെയിലത്താണ് ഈ ഇത് കുത്തുന്നത്. രണ്ടാം വാർഡിലെ മെമ്പറാണ് ഞങ്ങൾക്ക് ഈ ഇത് ഈ തൊഴിലുറപ്പ് പ്രകാരം ഈ ഓലി കുത്താൻ ഈ കുളം കുത്താനായിട്ടുള്ള അനുവാദം തന്നത് പഞ്ചായത്ത് മുണ്ടക്കം പഞ്ചായത്തിൽ. അതുകൊണ്ട് എൻ്റെ ഫുൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എല്ലാ കാര്യത്തിനും. ഇവിടെ ഉള്ളവരും അതെ കേട്ടോ, വെള്ളം തരാനും കുടിവെള്ളം തരാനും എല്ലാത്തിനും ഇവിടുത്തെ ആൾക്കാർ ഞങ്ങൾക്ക് വെള്ളവും സമയത്ത് വെള്ളവും എല്ലാം തരുന്നുണ്ട്. ഈ ഓലി ഇവിടെയുള്ള ജനങ്ങൾക്ക് കുളിക്കാനും അലക്കാനും പാത്രം കഴുകാനും എടുക്കാനും ഒക്കെയാണ് ഈ ഓലി നമ്മളിവിടെ. നദിയിലെ കലാദേവി കല്ലേപ്പാലം ഭാഗത്ത് 12 താൽക്കാലിക ഓലികളാണ് ഇത്തരത്തിൽ നിർമ്മിച്ചിരിക്കുന്നത്. വേനൽ ശക്തി പ്രാപിച്ച സമയത്ത് തന്നെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ഈ ഭാഗത്ത് താൽക്കാലിക തടയണകൾ നിർമ്മിച്ചിരുന്നു. നാളുകളോളം ആളുകൾക്ക് കുളിക്കുന്നതിനും മറ്റ് ആവശ്യങ്ങൾക്കും ഇവിടെ നിന്ന് ജലം ലഭിച്ചിരുന്നു. എന്നാൽ ഇതും പൂർണ്ണമായും വറ്റി വരണ്ടതോടെയാണ് തൊഴിലുറപ്പ് തൊഴിലാളികളെ ഉപയോഗിച്ച് പ്രദേശവാസികൾക്ക് അത്യാവശ്യം ജലം ലഭ്യമാക്കുവാൻ താൽക്കാലിക ഓലികൾ നിർമ്മിച്ചത്. ന്യൂസ് ബ്യൂറോ മുണ്ടക്കയം.